ചന്തമേറുന്ന ദീപമേ, കേഴുവാത്മാവിലാശ വീശുന്ന മോഹന ദിവ്യഗാനമേ, പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. ലോകത്തിന്റെ പ്രകാശമായിരിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ വചനഭാഗം മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാരെ കുറിച്ചാണ്. ദൈവത്തിന്റെ അനുകമ്പയും കരുതലും ഈ ഉപമയിൽ വളരെ പ്രകടമാണ്. ജോലി ലഭിക്കാത്തവർക്ക് ജോലി നൽകുന്ന സ്നേഹനിധിയായ ഉടമസ്ഥനായിട്ടാണ് ദൈവത്തിലൂടെ വിവരിക്കുന്നത്. മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാർക്ക് കരാർ അനുസരിച്ചും ഔദാര്യത്തിന്റെ അടിസ്ഥാനത്തിലും ദൈവം കൂലി നൽകുന്നുണ്ട്. ചിലപ്പോൾ ഒരാൾ 1 മണിക്കൂർ കൊണ്ട് സ്വർഗം നേടിയെന്ന് വരാം. മറ്റു ചിലർ ജീവിതകാലം മുഴുവനും അതിനുവേണ്ടി അധ്വാനിക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, നമുക്ക് അധ്വാനിക്കാം, സ്വർഗത്തിനു വേണ്ടി അധ്വാനിക്കാം. പ്രതിഫലം ദൈവം നൽകട്ടെ. സഭാ വിശ്വാസികളുടെ സമൂഹമാണ്. എന്നാൽ വിശ്വാസം ദൈവത്തിന്റെ ദാനവുമാണ്. സഭയിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസത്തെ മുറുകെ പിടിച്ച് ആ വിശ്വാസത്തെ വിലമതിച്ചുകൊണ്ട് വിശ്വാസത്തിൽ വളർന്നു വരുവാൻ നമുക്ക് ശ്രദ്ധിക്കാം. കൂടാതെ മറ്റുള്ളവർ ആ വിശ്വാസത്തിൽ വളർന്നു വരുമ്പോൾ അതിൽ സന്തോഷിക്കുവാനും മറ്റുള്ളവർ ദൈവവിശ്വാസത്തിൽ വളർത്തുവാനും നമ്മുടെ വിശ്വാസം കൊണ്ട് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസദായകം വിജ്ഞാനസാരമേ, വിശ്വാസത്തിരുനാളമുള്ളിലേകണേ. വചനം പഠിക്കുവാൻ, വചനം ജീവിച്ചിടാൻ, വചനം പകർന്നു രക്ഷ സ്വന്തമാക്കിടാൻ, വിളവേറെ നൽകിടും വയലായൊരുക്കണേ, വിശുദ്ധിയിൽ ലക്ഷ്യമായി മുന്നേറിടാൻ. ഈശോ നീ ബാല്യത്തിൽ വളർന്ന പോലെ ഈ ലോക എന്നെ നയിച്ചിടേണമേ. ജ്ഞാനത്തിൽ പ്രായത്തിൽ പ്രീതി നേടാൻ എന്റെ അരൂപിയെ നൽകണേ. എന്നുള്ളിൽ പതിയുന്നിൻ വചനങ്ങളെ എന്നാളും കർമ്മങ്ങളാക്കി മാറ്റാൻ, എൻ മാതാപിതാക്കളെ ഗുരുഭൂതരെ എന്നെന്നും ബഹുമാനത്തോടെ കാണാൻ, എന്നാളും എല്ലാവർക്കും നന്മ ചെയ്യാൻ എന്നെ നിൻ സ്വന്തമായി തീർത്തിടണേ. എന്നാളും എല്ലാവർക്കും നന്മ ചെയ്യാൻ എന്നെ നിൻ സ്വന്തമായി തീർത്തിടണേ. വിശ്വാസദായക വിജ്ഞാനസാരമേ, വിശ്വാസത്തിരുനാളമുള്ളിലേകണേ. വിദ്യാർത്ഥികളുടെ പ്രാർത്ഥന. ഞങ്ങളുടെ പരിപാലകനായ ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിനും കാരുണ്യത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. തിരുവചനത്തിലൂടെ അങ്ങേ അനുഭവിച്ചറിയുവാനും അനുദിന ജീവിതത്തിൽ വിശുദ്ധിയിൽ വളരുവാനും ബന്ധങ്ങളിൽ വിശ്വസ്തരാകുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയോടുള്ള സ്നേഹബന്ധത്തിൽ വളരുവാനും ക്രിസ്തീയ വിശ്വാസത്തിന് സാക്ഷികളാകുവാനും സത്യത്തിനു വേണ്ടി നിലകൊള്ളുവാനും നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും വിശ്വാസ പരിശീലനത്തിലൂടെ ഞങ്ങളെ ശക്തരാക്കണമേ. വിശ്വാസ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഞങ്ങളെയും ഞങ്ങളുടെ അധ്യാപകരെയും പ്രിയ മാതാപിതാക്കളെയും പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനത്താൽ നിറയ്ക്കുകയും നവീകരിക്കുകയും ചെയ്യണമേ. ആമേൻ.
തെരേസ്യൻ ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. സഭാ വാർത്തകൾ. പുതിയ ചാക്രിക ലേഖനത്തിലെ ഓരോ വാക്കിനോടും യോജിക്കുന്നു. മുഹമ്മദ് അബ്ദുൽ സലാം. എല്ലാവരും സഹോദരങ്ങളെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പുതിയ ചാക്രിക ലേഖനത്തിലെ ഓരോ വാക്കിനോടും പൂർണ്ണമായി യോജിക്കുന്നുവെന്ന് മാനവ സാഹോദര്യ സമിതിയുടെ സെക്രട്ടറി ജനറൽ മുഹമ്മദ് അബ്ദുൽ സലാം പ്രസ്താവിച്ചു. ചാക്രിക ലേഖനം വലിയ പ്രചോദന സ്രോതസ്സാണെന്നും അദ്ദേഹം പറഞ്ഞു. ദേവവിളികൾ വർദ്ധിച്ചു. വിയറ്റ്നാമിൽ സെമിനാരി വികസനം. പുരോഹിതരാകാനുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചതിനെ തുടർന്ന് വിയറ്റ്നാമിൽ തായ്സൻ രൂപതയിലെ സേക്രഡ് ഹാർട്ട് മേജർ സെമിനാരി വികസിപ്പിക്കുന്നു. മികച്ച സേവനത്തിന് കാരിത്താസ് ഇന്ത്യക്ക് അവാർഡ്. ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ കീഴിലെ സാമൂഹ്യ സേവന വിഭാഗമായ കാരിത്താസ് ഇന്ത്യയുടെ ആരോഗ്യ പരിപാലന ശുശ്രൂഷകൾക്ക് അംഗീകാരം. കോവിഡ്-19 സാഹചര്യത്തിൽ രാജ്യമെങ്ങും നടത്തിയ ആരോഗ്യ സേവനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് 2020 അവാർഡ് കാരിത്താസ് ഇന്ത്യക്ക് നൽകിയത്. 2015 മുതൽ ഇന്ത്യ ടുഡേ നൽകി വരുന്ന അവാർഡാണിത്. തിരുസഭ ഒക്ടോബർ 15 സഭയിലെ വേദപാരംഗതയായ ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെയും ഒക്ടോബർ 16 വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെയും തിരുനാളുകൾ ആചരിക്കുന്നു. ജപമാല മാസമായതിനാൽ എളംകുളം ചെറുപുഷ്പം ദേവാലയത്തിൽ ഒക്ടോബർ 6 മുതൽ രാവിലെ 6 ജപമാലയെ തുടർന്ന് വിശുദ്ധ കുർബാനയും വൈകുന്നേരങ്ങളിൽ കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ 6 വിശുദ്ധ കുർബാനയെ തുടർന്ന് ജപമാലയും നടത്തപ്പെടുന്നു. തെരേഷ്യൻ ന്യൂസ് ടൈം വാർത്തകൾ അവസാനിച്ചു. വാർത്തകൾ വായിച്ചത് അനേഡ ജോസ് മണിവിരുത്തറ.